വൈവിധ്യപൂർണമായ കഥാപാത്രങ്ങളെ ഇത്രമേൽ അനായാസമായും സ്വാഭാവികമായും അഭിനയിച്ചു ഫലിപ്പിച്ച മലയാളത്തിന്റെ നടനവിസ്മയം മോഹൻലാലിന് ഇന്ന് 63-ാം പിറന്നാൾ. ിൽ നിന്ന് മാറ്റി നിർത്താനാകാത്ത അഭിനയയാത്രയുമായി അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം മുന്നോട്ടു പോവുകയാണ്. അഭിനയ സമവാക്യങ്ങൾ തോറ്റുപോകുന്ന അനായാസ അഭിനയം, ശരീരപേശികളാൽ പോലും വെള്ളിത്തിരയിൽ മായാജാലം തീർത്ത നടന മാന്ത്രികൻ. അതെ, അഭ്രപാളികളിൽ ആടിത്തീർത്ത വേഷങ്ങളിലൊക്കെയും മോഹൻലാലിൻ്റെതായ എന്തോ ഒന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ പകരക്കാരനില്ലാത്ത നടനാകുന്നതും. എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂടി സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നളെ ഞാൻ. ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ജഗന്നാഥ്. തിരനോട്ടത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരിൽ ഒരാളാകാൻ ലാലേട്ടന് സാധിച്ചു. കള്ളച്ചിരിയും നോട്ടവും ചെരിഞ്ഞ നടത്തവും ഡയലോഗുകളുമെല്ലാം സിനിമാ പ്രേമികളെ കീഴടക്കിക്കൊണ്ടേയിരുന്നു. 1978 സെപ്റ്റംബർ 3 തിരനോട്ടം എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിൽ അരങ്ങേറുന്നത്. എന്നാൽ ഈ സിനിമ പുറത്തിറങ്ങിയില്ല. ശേഷം ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സ്ക്രീനിലെത്തിയ മോഹൻലാലിന്റെ വില്ലൻ റോൾ ആരാധകരുടെ മനം കവർന്നു. ഗുഡ് ഈവനിംഗ് മിസ്സസ് പ്രഭ നരേന്ദ്രൻ. വില്ലനായും സഹനടനായും തിളങ്ങിയതിനു ശേഷമാണ് മോഹൻലാൽ നായകനായി എത്തുന്നത്. 4 പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതത്തിൽ മലയാളികൾ കോർത്തുവെക്കാൻ നിരവധി കഥാപാത്രങ്ങളെയാണ് താരം സമ്മാനിച്ചത്. ഞാൻ ദാസൻ സാഗർ ഏലിയാസ് ജാക്ക് സിപി നായർ ആന്റണി കുരിശിങ്കൽ. മേരാ നാം ഹരി ഹൈ. തൈപ്പറമ്പിൽ അശോകൻ. മംഗലശ്ശേരി നീലകണ്ഠൻ. സണ്ണി. ഞാൻ തോമ ആടുതോമ ഗോവർദ്ധൻ. ദിസ് ഈസ് ജഗൻ. ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ. മേരാ നാം സക്കീർ. മേജർ മഹാദേവൻ. ദേവരാജ പ്രതാപവർമ്മ. പി മാധവൻ നായർ. ക്രിസ്റ്റി വർഗീസ് മാപ്പിള. ജോർജ് കുട്ടി ഒരു പാവ മനുഷ്യനാ സാറേ. ഒഴുകനടഞ്ഞ നരസിംഹ ഖുറേഷി അബ്രാം. ഭ്രാന്തമായ അഭിനയം, മനോഹരമായ പുഞ്ചിരി, മീശ പിരിച്ചുള്ള ഗൗരവമുള്ള മുണ്ടുമടക്കിക്കുത്തിയ വില്ലൻ, കണ്ണുകളിൽ പ്രേമവും ചുണ്ടുകളിൽ കള്ളച്ചിരിയും ഒളിപ്പിച്ച കാമുകൻ, സ്ഫടികത്തിലെ റൈബാൻ ഗ്ലാസ് ഇട്ട ആടുതോമയും ഉസ്താദിലെ ചേട്ടനായും, അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. സിനിമാ ലോകത്തേക്ക് പിച്ചവെച്ച് നടന്ന മനുഷ്യൻ മലയാള സിനിമയിൽ തന്റേതായ ലോകം തീർത്തു. പ്രിയപ്പെട്ട മോഹൻലാലിന്, നമ്മുടെ ലാലേട്ടന് 1000 പിറന്നാൾ ആശംസകൾ.